നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനെ ഞാൻ ഇവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു 6-7 പീസ് ചിക്കനാണ്. ഇത് ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയും ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള അരപ്പ് നമുക്ക് ഉണ്ടാക്കാം. അതിനെ ഞാൻ ഇവിടെ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് സവാള, 6-7 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനിയും അടുത്തതായി എടുക്കുന്നത് ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പ്. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് അരയ്ക്കുക. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് വിനീഗറാണ്. ഞാൻ ഇവിടെ ഇതിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പിൽ തന്നെ കുറച്ച് വിനാഗിരി എടുത്തൊഴിക്കുകയാണ്. നിങ്ങളൊരു 1/2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിക്കുക. അതിനുശേഷം നമുക്ക് ഇത് നന്നായി കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു 15 മിനിറ്റ് ഇത് മാറ്റി വെക്കുക. അടുത്തതായി നമുക്കൊരു പാൻ എടുക്കാം. 15 മിനിറ്റിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾക്ക് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഒരുപാട് ലോ ഫ്ലെയിമിലേക്ക് വെക്കുമ്പോഴത്തേക്കും ഇത് ചിക്കൻ ഒരുപാട് ഹാർഡായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. ഇതെല്ലാം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് കൂടി ഇതേപോലെ ഒന്ന് കുക്കാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ സാധിക്കുന്ന റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.